ഹലോ ഫ്രണ്ട്സ്, ടെക് ഇലക്ട്രോണിക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഉള്ളത് ഒരു ഇംപെക്സിന്റെ ഹോം തിയേറ്റർ ആണ്. ഇത് നമുക്ക് സബ് ഊഫറിൽ സൗണ്ട് വരുന്നില്ല, അതാണ് ഇതിന്റെ കംപ്ലൈന്റ്. ഇപ്പൊ നമ്മൾ USB ഇട്ടിട്ട് ഇത് പ്ലേ ചെയ്തിട്ടുണ്ട്, പക്ഷെ നമുക്ക് വോളിയം ഫുള്ളാണ്, പക്ഷെ നമുക്കിവിടെ സബ് ഊഫറിൽ സൗണ്ട് വരില്ല. അപ്പൊ നമുക്കിത് ഓപ്പൺ ചെയ്ത് എന്താ കംപ്ലൈന്റ് നോക്കാം. ഇപ്പൊ നമുക്ക് ഈ ഔട്ട്പുട്ടുകൾ ബാക്കി ഉണ്ടോന്ന് ചെക്ക് ചെയ്തേക്കാം. എല്ലാ ഔട്ട്പുട്ടുകളും നമുക്ക് വർക്ക് ചെയ്യുന്നുണ്ട്, നമ്മുടെ സബ് ഊഫർ മാത്രമേ വർക്ക് ചെയ്യാത്തതുള്ളൂ. ഞാൻ ഈ പാട്ട് ഫുള്ള് കേൾപ്പിക്കാത്തത് നമുക്ക് കോപ്പിറൈറ്റ് വരും, അതുകൊണ്ടാണ് പാട്ട് ഫുള്ള് കേൾപ്പിക്കാത്തത്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് എന്താണ് സബ് ഊഫറിൻ്റെ സെഷൻ വർക്ക് ചെയ്യാത്തതെന്ന് നോക്കാം. ഇതിന് നമുക്ക് സബ് ഊഫറിന് ഉപയോഗിച്ചിരുന്നത് TDA 2030 IC ആണ്. ഇത് ഒരൊറ്റ IC മാത്രമാണ് ആ സബ് ഊഫറിനായിട്ട് ഉപയോഗിച്ചേക്കുന്നത്. നമുക്ക് ഈ സബ് ഊഫറിന് കണ്ടിന്യൂറ്റി ഒന്ന് ചെക്ക് ചെയ്തേക്കാം ആദ്യം. ഇത് നമ്മൾ ഇളക്കി നോക്കിയപ്പോൾ തന്നെ കണ്ടില്ലേ, ഈ ഒരു പിന്ന് കരിഞ്ഞിരിപ്പുണ്ട് ഇതിനകത്ത്. അതുപോലെ തന്നെ ഈ സോക്കറ്റിൻ്റെ പിന്നിൽ നമുക്ക് ആ ഒരു കറുപ്പ് കാണാൻ പറ്റുന്നുണ്ട്. ഇതല്ല, ഇതേ അപ്പുറത്തെ തൊട്ടപ്പുറത്തെ പിന്ന്, അതിലാണ് ആ കരിവ് കാണുന്നത്. അതായത് അവിടെ നമുക്ക് ലൂസ് കണക്ഷൻ ഉണ്ടായിരുന്നു. ലൂസ് കണക്ഷൻ ഉണ്ടായതുകൊണ്ടാണ് ഈ ഒരു ഇത് സംഭവിച്ചത്. അപ്പോൾ നമുക്കിത് കട്ട് ചെയ്ത് ഡയറക്റ്റ് അവിടെ സോൾഡർ ചെയ്ത് കൊടുക്കാം. നമ്മളവിടെ കൊടുക്കുമ്പോൾ നമ്മുടെ ആ സോക്കറ്റ് കൊടുത്തിരുന്ന കണക്ക് തന്നെ അത് കൊടുക്കണം. അതായത് നമ്മുടെ പോസിറ്റീവ് നെഗറ്റീവ് നമുക്ക് മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ ഇതിൻ്റെ ഈ അകത്തെ സൈഡാണ് നമുക്ക് പോസിറ്റീവ്, ഈ സൈഡ് ഇത് നെഗറ്റീവാണ്. അപ്പോൾ നമ്മൾ വയർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോൾഡർ ചെയ്ത് നമ്മളെപ്പോഴും ഇത് റിപ്പയർ ചെയ്യാൻ പോകുമ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കേസുകളൂടെ നമ്മൾ ശ്രദ്ധിക്കണം. അതായത് TDA 2030 എപ്പോഴും കംപ്ലയിൻറ്റ് വരുന്ന ഒരു IC ആണ്. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് IC കംപ്ലയിൻ്റ് ആയിരിക്കും എന്ന് പറഞ്ഞ് ഒരിക്കലും സർവീസ് ചെയ്യാൻ തുടങ്ങരുത്. അതായത് ചെറിയ ചെറിയ കാര്യങ്ങൾ തൊട്ട് വേണം നമ്മൾ ആദ്യം ചെക്ക് ചെയ്തിട്ട് പിന്നെ ICയിലേക്കൊക്കെ ചെക്ക് ചെയ്യാനായിട്ട്. ഇതുപോലുള്ള ചെറിയ ചെറിയ കംപ്ലയിൻറ്റുകൾ വരും എന്ന് കാണിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഇതുപോലുള്ള ചെറിയ ചെറിയ കംപ്ലയിൻറ്റുകളും നമുക്ക് വരും. ഓക്കെ, നമ്മളത് സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓക്കെ, നമ്മുടെ സബ് ഊഫർ വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ സൗണ്ട് ഞാൻ മ്യൂട്ട് ചെയ്യാണ്. അപ്പം നിങ്ങൾ ഇതുപോലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെ കാര്യമായിട്ട് തന്നെ ശ്രദ്ധിക്കുക സർവീസ് ചെയ്യാൻ തുടങ്ങുമ്പോൾ.
അപ്പോൾ ഞാൻ ആദ്യമേ പറഞ്ഞ സൗണ്ട് മ്യൂട്ട് ചെയ്തേക്കുന്നത് ഈ ഒരു കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മുടെ സബ് വൂഫർ ഓക്കെ ആയിട്ടുണ്ട്. ഇത് മാത്രമായിരുന്നു നമ്മുടെ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായിട്ട് നിങ്ങൾ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക.